ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ോന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോവിഷ്ണം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരും ശ്രീയുതപദ്മലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സവർണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സകടലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമഃ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദിശതാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗതാദാമദായ നഗരഗ്രാമതാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മളെ എത്രാമത്തെയാണ്? ആദ്യത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ടാണ് അല്ലെ. എത്രാമത്തെ ശ്ലോകം വരയ്ക്കാണ്? 24ാമത്തെ ശ്ലോകം വരയ്ക്കല്ലേ നമ്മൾ നോക്കിയിരുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 24ാമത്തെ ശ്ലോകം നമ്മൾ തുടങ്ങണം. 24ാമത്തെ ശ്ലോകം നമ്മൾ കഴിഞ്ഞു അല്ലെ. 24ാമത്തെ ശ്ലോകത്തിലല്ലേ നിന്നത്? ഇനി ഭീഷ്മദ്രോണ ഇനി എന്താണ് പറയുന്നത്? ഇനി എന്താണ്, ഏതവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ നിർത്തിയത്? അർജുനൻ പറയാണ് ആരോട്? ഭഗവാനോട്, തന്റെ തേരാളിയായിട്ടുള്ള ഭഗവാനോട് എന്താ പറയുന്നത്? കൃഷ്ണനോട് എന്ത് പറയുന്നു? രണ്ട് സൈന്യത്തിന്റെയും നടുവിലായി കൊണ്ടുവന്ന് രഥം നിർത്തൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ഭഗവാൻ ആ രഥം കൊണ്ട് നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സഞ്ജയനാണ് അപ്പൊ പറഞ്ഞത് അർജുനൻ പറഞ്ഞു അങ്ങനെ ഭഗവാനോട്. അപ്പൊ എന്നിട്ട് ഭഗവാൻ ആ രഥം കൊണ്ട് നിർത്തി എന്ന് പറയുന്നോർത്താണ് നമ്മൾ നിർത്തിയത് അല്ലെ. അപ്പൊ ഇനി അടുത്ത ശ്ലോകമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിതി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ ചെയ്തത്? ശരിക്കും ആരെ മുമ്പിലാണ് കൊണ്ട് നിർത്തിയേക്കണത് രഥം? ഭീഷ്മദ്രോണാദികളുടെ മുമ്പിലാണ്. ഒരു പക്ഷേ നമ്മൾക്ക് തോന്നാം അല്ലെ, ഇപ്പൊ ഭീഷ്മനെയും ദ്രോണരെയും കാണുമ്പോൾ എന്താണ് അർജുനന്റെ ഉള്ളിലുണ്ടാവുക? അത്രയും ബഹുമാനങ്ങളാണ്, അവരോടുള്ള സ്നേഹമാണുള്ളത് അല്ലെ. അപ്പൊ അവരെ മുമ്പിൽ കൊണ്ട് നിർത്തുമ്പോൾ തന്നെ എന്തായിരിക്കും അർജുനന്റെ മനസ്സിൽ? അയ്യോ, ഇവരോടാണോ ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ചിന്ത തീർച്ചയായിട്ടും വരും. അതിന് പകരം നേരെ ദുര്യോധനന്റെ മുമ്പിലാണ് കൊണ്ട് നിർത്തിയെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും അർജുനന്റെ ആ തോന്നൽ? ഒരു പക്ഷേ മാറിയിരിക്കാം അല്ലെ. ശരിക്കും പറഞ്ഞാൽ എന്തായാലും ദുര്യോധനാണ് അത്രയും ഇവരെ ദ്രോഹിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയില് വേണമെങ്കിൽ ചിലപ്പോ ഈ ഒരു ചിന്ത, ഇത്രയ്ക്കും ഒരു സങ്കടം തോന്നിയിട്ടുണ്ടാവില്ല അർജുനനെ യുദ്ധം ചെയ്യാനായിട്ട് അല്ലെ. പക്ഷെ എവിടെയാണ് ഭഗവാൻ എല്ലാം അറിയുന്നതാണ് അല്ലെ. എന്തായാലും ഭഗവത്ഗീത മുമ്പേ തന്നെ അർജുനനോട് ഉപദേശിക്കണം എന്നുള്ളത് ഓൾറെഡി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇത് മുഴുവൻ ഈ കുരുക്ഷേത്ര യുദ്ധമാവട്ടെ, അവിടെ ഭഗവത്ഗീത ഉപദേശിക്കപ്പെടും. അത് അർജുനനോടാണ് ഉപദേശിക്കാൻ പോകുന്നത്. ഇതെല്ലാം ഓൾറെഡി എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്, ഓൾറെഡി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ് അല്ലെ. അതിലൊരു മാറ്റവും ഇല്ല. അപ്പൊ ആരെ മുമ്പിലാണ് ശരിക്കും വന്ന് നിൽക്കുന്നത്? ഭീഷ്മദ്രോണ പ്രമുഖതഃ, അവരെ മുമ്പിലാണ് ഭഗവാൻ കൊണ്ട് നിർത്തുന്നത്.
അപ്പൊ അത് എന്നിട്ട് എന്താണ് പറയുന്നത്? പാർത്ത ഇവിടെ ഒത്തുകൂടിയ കുരുവംശരെ നോക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരെ കാണുമ്പോ എന്താണ് അർജുനന്റെ ഉള്ളിൽ ഉണ്ടാകാൻ പോകുന്ന വികാരം എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലേ? കാരണം എന്താണ്? ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് നമ്മുടെ ഓരോ പ്രവൃത്തികളും വരുന്നത്. നമ്മുടെ ചിന്തകൾ പോലും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താണ്? ഭഗവാന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പാർത്ത അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന് വിളിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇവിടെ പാർത്ത എന്നാണ് വിളിച്ചത് അല്ലേ? പൃഥ്വിയുടെ പുത്രനാണ് അർജുനൻ, അതുകൊണ്ടാണ് പാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. കുരുക്കളെ നോക്കൂ എന്നതുകൊണ്ട് എന്താണ് കൃഷ്ണൻ ഉദ്ദേശിച്ചത്? അർജുനൻ അവിടെ എന്താണ് പൊരുതാണ്ട് നോക്കി നിൽക്കണം എന്നാണോ? അല്ല. എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും യുദ്ധം ചെയ്യേണ്ടത് ഇവരോടാണ്. കണ്ട് മനസ്സിലാക്കിക്കോളൂ, നന്നായി യുദ്ധം ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ എന്ന് പറയുന്നത് അല്ലെ? അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്നും അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായ ഒരു പ്രവചനമാണിത്. ഇതിപ്പോ അർജുനൻ പറഞ്ഞിട്ടില്ല കേട്ടോ യുദ്ധം ചെയ്യില്ല എന്ന്. അതിനു മുമ്പേ തന്നെയാണ് എന്താണ് കുരുക്കളെ നോക്കൂ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഭഗവാൻ ഓൾറെഡി മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞു. ആരുടെ ഉള്ളിലുള്ളത്? അർജുനന്റെ കയ്യില് ഉള്ളിൽ എന്താണുള്ളത് എന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് ഇത്രയും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല അർജുന. ഒരുപക്ഷെ മുഖഭാവം കൊണ്ട് മനസ്സിലാവുമ്പളേ ഇനി അടുത്തത് എന്താണ് അർജുനൻ പറയാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പെരുമാറ്റം നിനക്ക് യോജിച്ചതല്ല അർജുന എന്ന് സൗഹൃദപൂർവമായിട്ട് ഇങ്ങനെ ഒരു ഇതായിട്ട് പറയുകയാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനാഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശ്വശുരാൻ സുഹൃതശ്ചൈവ സേനയോരുഭയോരഭി. ഈ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുരന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു. അർജുനൻ ആരെയൊക്കെ കാണുന്നത്? മുമ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അർജുനൻ കാണുന്നത് എന്നുള്ളത് നമ്മൾ ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? പിതാമഹന്മാരാണ്, അതായത് മുത്തച്ഛന്മാരുടെ ലെവലുള്ള ആൾക്കാര്. പിന്നെയോ ഗുരുജനങ്ങൾ അല്ലെ? ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, ഒക്കെ ഉണ്ട്. ഇനി മാതുരന്മാർ അല്ലെ? അമ്മാവന്റെ സ്ഥാനത്തുള്ള ആൾക്കാർ. സഹോദരന്മാര്, മക്കൾ, സഹോദരന്മാരാണ്. ആരാണ്? കൗരവരെല്ലാം സഹോദരന്മാരാണ് അല്ലെ? മക്കൾ, ഇനി പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു. അപ്പൊ ഭാര്യാപിതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും ഇവരെ ഇതിലുണ്ട് അല്ലെ? ഇവരെ സൈന്യത്തിലുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലുണ്ട് നിറയെ പേരുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരെയും അർജുനൻ കാണുകയാണ്. അപ്പൊ അർജുനൻ ആരെയൊക്കെയാണ് കണ്ടത്? പിതൃതുല്യര്, പിതാമഹർ, ഗുരുജനങ്ങൾ, മാതുലന്മാർ, സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയെല്ലാം ആര് കണ്ടു? അർജുനൻ കണ്ടു. താൻ സമീക്ഷ്യ സ കൗന്ദേയഃ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ കുന്തിപുത്രനായിട്ടുള്ള ആ അർജുനന്റെ മനസ്സ് എന്താണ്? കരുണ കൊണ്ട് നിറയാണ്. അപ്പൊ ഇവരെയൊക്കെ അവിടാണോ ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്? ഇവരെല്ലാം എന്റെ ബന്ധുക്കളല്ലേ, എന്റെ സുഹൃത്തുക്കളല്ലേ, എന്റെ പിതാമഹന്മാരല്ലേ, എന്റെ ഗുരുജനങ്ങളല്ലേ, അവർ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്നവരല്ലേ എന്റെ മുമ്പിൽ നിൽക്കുന്നവരെല്ലാവരും എന്നുള്ള രീതിയിലാണ് അർജുനൻ കാണുന്നത്. എന്നാൽ ഒരിക്കൽ പോലും അർജുനന് ആ നിമിഷത്തിൽ തോന്നുന്നില്ല, അയ്യോ ദുര്യോധനൻ എന്തൊക്കെയാണ് ഞങ്ങളോട് ചെയ്തത്, ധൃതരാഷ്ട്രൻ അതിനൊക്കെ കൂട്ടുനിന്നില്ലേ, ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യാൻ അത്രയും നീചന്മാരല്ലേ ആയിരുന്നത് അവര് എന്ന ഒരു ചിന്ത പോലും അർജുനൻ ഇവിടെ വരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. കാരണം ഒരു ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാര് ഒരിക്കലും മറ്റുള്ളവരുടെ നല്ല ഗുണങ്ങളിലാണ് ആദ്യം പോവുക കണ്ണ്, അവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിന് പകരം. അപ്പൊ ഇത് നമ്മൾക്കും കൂടി ഉള്ള ഒരിതാണ്, അർജുനൻ എങ്ങനെ കണ്ടു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് അർജുനന്റെ മനസ്സിൽ കരുണ വരുന്നത്. അയ്യോ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ചിന്ത വരുന്നത്. അതൊരു തെറ്റായ ചിന്ത എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തന്റെ ബന്ധുക്കളായവരെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി
മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അർജുനൻ എന്താ പറയുന്നത്? ഇവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവരോടല്ലേ ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്, ഭഗവാനെ, അവർ എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്ന് തോന്നുകയാണ്. പേടി കൊണ്ടാണോ? അല്ല, മേ ബി ഒരു 11 അക്ഷൗഹിണി പടകളാണ് ഇത്രയും വലിയ സൈന്യത്തിനെ ഞാൻ നേരിടുകയാണോ എന്നുള്ള ചിന്തയല്ല അർജുനൻ അവിടെ വരുന്നത്. അതിൽ ഭീഷ്മരെ തോൽപ്പിക്കാൻ സാധിക്കുമോ? ദ്രോണരന്റെ ആചാര്യരല്ലേ, അവരെ എന്നെ കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കും. അവരെന്നെ തോൽപ്പിക്കുകയാണ് ചെയ്യുള്ളൂ, അവരെ എനിക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല, എനിക്ക് അത്രയ്ക്ക് കഴിവില്ല എന്നുള്ള ചിന്തയല്ല അർജുനൻ അവിടെ വരുന്നത്. എന്ത് ചിന്തയാണ് വരുന്നത്? ഇവരെല്ലാം എന്റെ ബന്ധുമിത്രാദികളാണ്, അവർക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യേ, എത്ര വലിയ പാപമാണത് എന്നുള്ളതാണ് അർജുനന്റെ ഉള്ളിൽ വരുന്നത്. അപ്പൊ ആ ചിന്ത കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? അർജുനന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു എന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. പരമ ദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങൾ എല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിഞ്ഞുന്നത് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകർഷനായി പോകും എന്നതിൽ സംശയമില്ല. ഇത് ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകത്തിന്റെ അർത്ഥമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് ഭഗവാന്റെ, അതായത് പൂർണ്ണമായും ഭഗവാന്റെ വിശ്വാസം, പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള കൃഷ്ണനിൽ, വിഷ്ണുവിൽ വിശ്വാസമുള്ള ഒരാൾക്ക് ആ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ നമ്മുടെ ആത്മാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്? ഭഗവാന് എന്ത് ഐശ്വര്യങ്ങൾ, ഐശ്വര്യങ്ങളാണ് ഉള്ളത് അല്ലെ? ബലം, കീർത്തി, സൗന്ദര്യം എല്ലാം വരുന്നുണ്ട് അല്ലെ അതില്. ത്യാഗം, ഇതെല്ലാം വരുന്നുണ്ട്. അറിവ്, ജ്ഞാനം എല്ലാം വരുന്നുണ്ട്. ഈ 6 ഗുണങ്ങളും നമ്മളുടെ ആത്മാവിനുണ്ട്, ആത്മാവിന്റെ സ്വരൂപത്തിന്. ഭഗവാന്റെ അതേ ഗുണങ്ങളാണുള്ളത്. അവിടെ എന്ന് പറയുന്നത് വിദ്വേഷമോ എന്താണ് വെറുപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആ ഗുണങ്ങളൊന്നും നമ്മുടെ ആത്മാവിനില്ല, ഭഗവാനും ഇല്ല. ഭഗവാന്റെ ഗുണമല്ല അത്. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വരുന്ന ആൾക്ക് എന്താണ്, ഭഗവാനാണ് എല്ലാം നമുക്ക് ചെയ്തു തരുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ അഹങ്കാരം ഇല്ലാതാകുന്നു അല്ലെ? അപ്പൊ നമ്മളുടെ പോലെ തന്നെ എല്ലാ സൃഷ്ടികൾക്കും ഭഗവാൻ തന്നെയാണ് എല്ലാം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നന്നാവുന്നത് കണ്ട് നമ്മൾക്ക് ഒരിക്കലും ഒരു അസൂയ തോന്നുന്നില്ല. എന്താ കാരണം? അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭഗവാൻ കൊടുക്കുന്നതാണ് അത്. എന്റെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആ വേർതിരിവ് നമ്മൾ അറിയുന്നില്ല. കാരണം എനിക്ക് എന്താണോ വിധിച്ചത് അത് എനിക്ക് കിട്ടും. അതിന്റെ മുമ്പിലിരിക്കുന്ന ഒരാൾക്ക് എന്താണോ വിധിച്ചത് അയാൾക്ക് കിട്ടും. അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ടോ പോരായ്മ എന്ന് പറയില്ലേ, പോരാമയോ എന്താ പറയുക, ആ ഒരു അസൂയൊന്നും വന്നിട്ട് നമ്മൾക്ക് കാര്യമില്ല, നമ്മൾക്ക് അറിയാം, അവർക്ക് അറിയാം. അപ്പൊ ശുദ്ധഭക്തന്മാരെ എല്ലാവരിലും നല്ലത് മാത്രമാണ് കാണുക. അതുകൊണ്ടാണ് ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. നമ്മളൊരു 26 ഗുണങ്ങൾ പഠിക്കേണ്ടായി അല്ലേ? ഇതിനു മുമ്പത്തെ തവണ പറഞ്ഞപ്പോ എന്താണ് അഹിംസ, ആർജവം, മൃദുല ഹൃദയത്വം, ഇതൊക്കെ എന്താണ് അവരുടെ ഗുണങ്ങളാണ്. സത്യം എന്നുള്ള ഈ ഗുണങ്ങളെല്ലാം ആർക്കുള്ളതാണ്? ഒരു ശുദ്ധഭക്തനുള്ളതാണ്. അപ്പൊ അതാണ് ഭഗവാന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്കോ എല്ലാം ഞാനാണ് ചെയ്യുന്നത്, എന്റെ കഴിവിനനുസരിച്ച് നാം ചെയ്യുന്നു എന്നറിയുമ്പോഴാണ് നമ്മളിപ്പോ ഓരോരുത്തരുമായിട്ടും ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ മറ്റുള്ളവരെക്കാളും നന്നായിട്ടാണോ ചെയ്യുന്നത്, ഇത് എന്നെക്കാളും നന്നായിട്ട് കുറച്ച് വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ, അവരെക്കാളും എങ്ങനെ മേലെ പോവാം, ഇത്തരം ചിന്തകളൊക്കെ നമ്മൾക്ക് വരുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ചിന്തകളാണ്. ഇപ്പൊ നമ്മൾ എന്താണ് എപ്പോഴും ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ് എന്ന് പറയില്ലേ, ഒരു മത്സര ബുദ്ധിയാണ് നമ്മുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് സമാധാനം ഇല്ല. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന് മേലത്തെ കിട്ടാൻ വേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അങ്ങനെയല്ലേ ഓരോരുത്തരും ഉള്ളത്? അപ്പൊ അതാണ് എപ്പോഴും നമ്മളുടെ ചിന്തകളാണ്, ഇതിന് മേലെ എങ്ങനെ പോവാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ചെയ്ത് ശരിയായില്ല, ഇതിനേക്കാളും അപ്പൊ ഞാൻ ഒരു തവണ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനും മേലെ മറ്റുള്ളവർ അപ്രീഷിയേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ ചിന്തകളിലൂടെയാണ് ഓരോരുത്തരും എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എവിടെയും എത്തില്ല അല്ലെ? എപ്പോഴും ഈ ചിന്തകളിലും ഒഴുകി എന്താവുന്നു? ഭൗതിക ശക്തിയിൽ ആകർഷനായി പോവുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദേവന്മാരുടെ ഗുണങ്ങളൊന്നും അവർക്ക് വരില്ല. കാരണം എന്താണ് എപ്പോഴും ഒരു കമ്പാരിസൺ എന്നുള്ളത്, ആ ഒരു എന്താ പറയാ, എങ്ങനെ മേലെ പോവാം അല്ലെങ്കിൽ എങ്ങനെ താഴെ പോയി എന്നുള്ള ചിന്തകൾ എപ്പോഴും ഉള്ളിലുള്ളത് കൊണ്ട് ഒരിക്കലും നല്ലതായിട്ട് ചിന്തിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. എപ്പോഴും നമ്മളുടെ സ്വഭാവം എന്താണ്? ഒരാള് നമ്മളോട് പെരുമാറുമ്പോൾ അവരുടെ ചീത്ത ഗുണങ്ങളാണ് നമ്മളുടെ കണ്ണിൽ ആദ്യം പോവുക. പൊതുവെ ഉള്ള ആൾക്കാരുടെ സ്വഭാവമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ അച്ഛനും അമ്മയായാലും ശരി, മക്കൾക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു തവണ അവർ വളരെ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് വടി കൊണ്ട് അടിച്ചിട്ടുണ്ടാവും. അതൊക്കെയാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക. അവർ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും നമ്മൾ അന്ന് എന്നെ അങ്ങനെ ചെയ്തില്ലേ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക. എത്രയോ നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാവും, അതൊന്നും നമ്മുടെ ഓർമ്മയിൽ വരില്ല അല്ലെ? അതാണ് ഈ ഭൗതിക ശക്തിയുടെ ആകർഷണം എന്ന് പറയുന്നത്.
അനുകമ്പയും സഹതാപവും. അവർക്കെല്ലാം മരണം അടുത്തതോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. അപ്പൊ അതായത് അർജുനനുണ്ടായ ഈ വീക്ക്നെസ് എന്ന് പറയുന്നത് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു നല്ല ഗുണമാണ്. എല്ലാവരോടും കാരുണ്യം എന്നുള്ളത് അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സ്വഭാവമല്ല അല്ലെ? നമ്മളെ എത്ര ഉപദ്രവിച്ചു കഴിഞ്ഞാലും അവർക്ക് നല്ലത് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ ദിവ്യമായിട്ടുള്ള ഒരു നിലയിലാണ് അർജുനനുള്ളത് അല്ലെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരീരേ മേ രോമഹർഷശ്ച ജായതേ കാണ്ഡീവം സംസ്ഥേ ഹസ്താത് ത്വച്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് കാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേബതുശ്ച ശരീരമേ, എന്റെ ശരീരത്തിൽ ഇനി എന്റെ ദേഹം മുഴുവൻ വിറയ്ക്കുകയാണ് ചെയ്യുന്നത്. രോമാഞ്ചം ഉണ്ടാവുക എന്ന് പറയില്ലേ, നമ്മുടെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുക എന്നൊക്കെ പറയില്ലേ നമ്മള്, ആ ഒരു അവസ്ഥ. ഈ ഗാണ്ഡീവം പിടിച്ചിട്ട് നിൽക്കുന്നില്ല, കയ്യിൽ നിന്ന് വഴുതി പോവാണ്, തൊലി ചുട്ടുനീറുന്നു. ശരിക്കും ഇതെന്ന് പറയുന്നത് രണ്ട് തരത്തിൽ വരാം കേട്ടോ. ശരീരം വിറയ്ക്കുക, ഇപ്പൊ നമ്മൾക്ക് ഒരു അപസ്മാരത്തിന്റെ ലക്ഷണങ്ങൾ എന്നൊക്കെ പറയില്ലേ, ഫിറ്റ്സ് വരുമ്പോ നമ്മുടെ ലക്ഷണങ്ങളൊക്കെ ദേഹം വിറയ്ക്കും, നമ്മൾ കുഴഞ്ഞു വീഴും, നമ്മൾക്ക് സ്വയം ബോധം ഉണ്ടാവില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ, ദേഹം മുഴുവൻ വേർത്തിട്ടുണ്ടാവും. ഈ അവസ്ഥകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഭഗവാനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന ആ സമയത്ത് ഭാവ സ്റ്റേജ്, നമ്മൾ പറഞ്ഞു നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ആ ഭാവ സ്റ്റേജിൽ നിന്ന് അവസ്ഥയിൽ നമ്മൾക്ക് കണ്ണ് അടച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ മുഴുവൻ കാണാം എന്നുള്ള ഒരു അവസ്ഥയിലെത്തും. അപ്പൊ ആ ഭഗവാന്റെ ലീലകൾ കാണുമ്പോൾ നമ്മൾക്ക് ആനന്ദം കൊണ്ട് നമ്മൾ സ്വയം മറന്നു പോയിട്ട് അഷ്ടാംഗ വികാരങ്ങൾ എന്നാണ് ഇതിന് പറയുക. ആ വികാരങ്ങൾ ഉണ്ടാവാം. അതും ഇതേമാതിരത്തെ ലക്ഷണങ്ങളാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അർജുനൻ ഉണ്ടാവുന്നത് ആ ഭക്തി കൊണ്ട് വന്നതല്ല. അർജുനൻ എന്തുകൊണ്ടാണ്? തന്റെ മുമ്പിലുള്ള ബന്ധുക്കളെയെല്ലാം കൊല്ലാൻ സാധിക്കില്ല, അവരോടുള്ള കാരുണ്യം കൊണ്ട്. ഇത് തീർത്തും ഭൗതികമായിട്ടുള്ള ഒരു വികാരമാണ്. നല്ല വികാരമാണെങ്കിലും, ഒരു ശുദ്ധഭക്തന് വരുന്ന വികാരമാണെങ്കിലും ഇത് ഭൗതികതയിൽ ഉള്ളതാണ്. മറ്റേതെന്ന് പറയുന്നത് എന്താണ്? ആത്മീയമായിട്ടുള്ള ഒരു വികാരമാണ്. ഭഗവാനെ കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ ശരീരം വിറച്ച് അങ്ങനെ കുഴഞ്ഞു വീണ് ഇങ്ങനെ ബോധലിയാണ്ടൊക്കെ ആവുന്നത്. അത് ഭാവ സ്റ്റേജിലെത്തിയ ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങൾ. ചൈതന്യ മഹാപ്രഭുവിനൊക്കെ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ഭയങ്കര രസമാണ്. എന്താണ് സമുദ്രത്തില്, അതായത് യമുനാ നദിയാണ് നമ്മുടെ സമുദ്രത്തിലേക്കൊക്കെ എടുത്തു ചാടും. ഭഗവാന്റെ ലീലകൾ, കാളിയമർദ്ദനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാളിയമർദ്ദനത്തിനെ കണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എടുത്തു ചാടുന്ന ആ ഒരു അവസ്ഥയിലൊക്കെ ചൈതന്യ മഹാപ്രഭു പോവാറുണ്ട് കേട്ടോ. വളരെ രസമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളൊക്കെ വായിക്കാനായിട്ട്. അപ്പൊ ആ ഒരു അവസ്ഥ. അപ്പൊ ഇവിടെ എന്താണ് ഈ ശരീരം വരയ്ക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? പേടികൊണ്ട്. അതായത് അയ്യോ, ഞാൻ യുദ്ധം ചെയ്താൽ എന്ത് നടക്കും, ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്താണ് നടക്കുക, എനിക്ക് പാപം കിട്ടും, അത് ഒരുപാട് ചിന്തകൾ വരെയാണ് അർജുനന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് ഇതുമാതിരി സംഭവിക്കുന്നത്. ശരീരത്തിന് വിറയും രോമാഞ്ചവും രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ടും ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുളവാകുന്ന ഭയം കൊണ്ടും. ഇതിൽ രണ്ടാമത്തെയാണ് അർജുനൻ ഉണ്ടാകുന്നത്. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതകളുടെ മറ്റു ലക്ഷണങ്ങളാണ്. ഇവയെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലം ഉണ്ടായവയാണ്. തികച്ചും ഭൗതികമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നജ ശക്നോമ്യവസ്ഥാതും ഭ്രമദീപാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. കേശി എന്ന കേശവൻ എന്നുള്ള വാക്ക് ഭഗവാന് വന്നിട്ടുള്ളത് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് കേട്ടോ. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു ചിന്ത വന്നു കഴിയുമ്പോൾ തന്നെ ഒരു കാര്യം ചെയ്യാൻ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളില് പറയണം, ഇത് ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്നില്ല. ആ അവസ്ഥയിൽ ഉണ്ടാകുന്ന വികാരങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എന്താണ്, നമ്മളുടെ മനസ്സ് ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നർത്ഥം. അപ്പൊ എന്താണ്, എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് നമ്മൾക്ക് തലചുറ്റുന്ന മാതിരി തോന്നുകയാണ് അല്ലെ. അപ്പൊ എന്താണ്, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എല്ലാം കാണുന്നത്. അപ്പൊ എന്താണ് സത്യത്തിൽ നടക്കണേന്നുണ്ടെങ്കിൽ അർജുനൻ ആ ഒരു യുദ്ധം നടക്കുന്നതിനെ മനസ്സിൽ ചിത്രീകരിക്കുകയാണ്. അപ്പൊ ഇത്രയും പേര് മരിക്കുന്നു, എല്ലാ സ്ത്രീകളും വിധവകളാകുന്നു. അങ്ങനെ എന്താണ്, ഇവര് ആരുമില്ലാണ്ട് ഒരു രാജഭരണം കിട്ടിയാൽ കൂടി ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു കൊട്ടാരം, ശൂന്യമായിട്ടുള്ള കൊട്ടാരം, ഇതെല്ലാം ഒരു എന്താ പറയാ, ഒരു സിനിമ മാതിരി എന്ന് പറഞ്ഞ പോലെ അതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അർജുനന്. അപ്പോ അർജുനന് തോന്നുകയാണ് ഇതെല്ലാം തെറ്റാണ് ചെയ്തത്, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ്, എല്ലാവരും മരിക്കാനാണ് പോകുന്നത് എന്നുള്ളത് അർജുനന് തോന്നുകയാണ്. അപ്പൊ കേശവ എന്ന് പറയുന്നത് എന്താണ്, കേശി എന്ന അസുരനെ വധിച്ചവനാണ് ആര്, ഭഗവാൻ. അപ്പൊ എന്താണ്, ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? വികാര വിക്ഷോഭം അല്ലെ നമ്മൾക്ക്. ഇനി ആത്മവിസ്മൃതി, മനോദൗർബല്യം കൊണ്ട്. അതാണ്
ബുദ്ധി അതല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, ബുദ്ധി മരവിച്ച അവസ്ഥ എന്ന് പറയില്ലേ, അതാണ് മനോദൗർബല്യം കൊണ്ടാണ് വരുന്നത് എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യഥാർത്ഥത്തിൽ ഇപ്പൊ ശരിക്കും അവിടെ അർജുനൻ എന്താ തോന്നുന്നത്? ദുര്യോധനെ കാണുമ്പോ എങ്ങനെങ്കിലും അവരെ കൊല്ലണം, രാജ അത്രയും ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ വരുന്നുണ്ടോ അർജുനന്? ഇല്ല അല്ലെ? അതാണ് സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത. അതായത് സ്വാർത്ഥ താല്പര്യങ്ങളേ ഇല്ല അർജുനന്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ ശരിക്കും കൃഷ്ണൻ എന്താണ് ആഗ്രഹിക്കുന്നത്? അങ്ങനെ വന്ന് അർജുനൻ യുദ്ധം ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലെ? പക്ഷെ അർജുനന് ഒരിക്കലും അത് സാധിക്കുന്നില്ല. യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് നമ്മൾക്ക് അർജുനന്റെ ഒരു സ്വാർത്ഥതയായിട്ട് എടുക്കാം അല്ലെ? എന്താ കാരണം? എനിക്ക് പാപം വരും, അല്ലെങ്കിൽ എനിക്ക് സന്തോഷം ലഭിക്കില്ല, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് അർജുനന്റെ മനസ്സിൽ ഓടുന്നത്. അപ്പൊ എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അവിടുത്തെ ചിന്ത വരുന്നത്. അത് പക്ഷേ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മൾക്ക് സ്വാർത്ഥത വേണ്ടതെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഇഷ്ടം എന്താണ്, ഭഗവാൻ ആഗ്രഹിക്കുന്നത് എന്തോ അത് ഞാൻ ചെയ്യും എന്നുള്ള സ്വാർത്ഥതയാണ് നമ്മൾക്ക് വേണ്ടത് എന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ പറയുന്നത്? യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം എന്ന് പറയുന്നത് എന്താണ്? വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നച്ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളിൽ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. ഏതാവസ്ഥയിലാണ് അർജുനനുള്ളത്? ഇനി ഒന്നും ചെയ്യാൻ വയ്യ, ഞാൻ യുദ്ധമേ ചെയ്യുന്നില്ല, എനിക്ക് ഇങ്ങനെ യുദ്ധം ചെയ്തിട്ട് ഇവരൊക്കെ കൊന്നിട്ടുള്ള അവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷം എനിക്ക് വേണ്ട. എനിക്ക് വിജയം വേണ്ട, രാജ്യം വേണ്ട, സുഖം വേണ്ട എന്നുള്ളത് തീരുമാനിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ്? സാക്രിഫൈസ് എന്നുള്ളതാണ് വരുന്നത് അല്ലെ? ത്യാഗം ചെയ്യാൻ തീരുമാനിക്കുകയാണ് അർജുനൻ. അപ്പൊ എന്താ അതുകൊണ്ട് ഗുണമുള്ളത്? അപ്പം എനിക്ക് പാപം വരില്ല, എനിക്ക് അല്ലെങ്കിൽ സന്തോഷത്തിന് കുറവുണ്ടാവില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇരിക്കാം എന്നാണ് ആര് വിചാരിക്കുന്നത്? അർജുനൻ വിചാരിക്കുന്നത് കേട്ടോ. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവയുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവരും ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മ സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും. ഇപ്പൊ ഒരു കാര്യം ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇപ്പൊ രണ്ട് കൂട്ടർക്കാണ് ഭഗവാന്റെ ആത്മീയ ലോകത്ത് പ്രവേശിക്കാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. എങ്ങനെ? യുദ്ധം ചെയ്തിട്ട് മരിക്കുകയാണെങ്കിൽ അവർക്ക് വീരസ്വർഗം ലഭിക്കും. അപ്പൊ ധർമ്മയുദ്ധത്തിലാണ് രാജാക്കന്മാർ പങ്കെടുക്കുന്നത്, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലാതെ എന്താണ് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ അങ്ങനെയാണ് അവർ യുദ്ധം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ യുദ്ധക്കളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞാൽ എവിടേക്കാണ് പോവുക? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും, വീരസ്വർഗം പ്രാപിക്കും എന്നാണ്. ഇനി ലൗകിക ജീവിതം ത്യജിച്ച അതല്ലാന്നുണ്ടെങ്കിലോ എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി സമർപ്പിച്ച ആൾക്കാർക്ക്, അതാണ് ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മിക സന്യാസിമാരെന്ന് പറയില്ലേ, ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ച ആൾക്ക് അവർക്ക് വേറെ ഒരു ചിന്തകളും ഇല്ല. ഇപ്പൊ ഇസ്കോണിൽ നമ്മൾക്ക് ഒരുപാട് ബ്രഹ്മചാരികളായിട്ടുള്ള ആൾക്കാരാണ് ഇസ്കോണിൽ ഉണ്ടാവുക. അവിടെ അമ്പലത്തിൽ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവർ വളരെ ചെറുപ്പമുള്ള ആൾക്കാരുണ്ടാവും അതില്. അപ്പൊ അവരെന്തിനു വേണ്ടിയിട്ടാണ്? ഒരു വിവാഹ ജീവിതമോ അല്ലാന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ഒരു ജോലിക്ക് പോകുന്നത് അതെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ട് അവർ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അങ്ങനത്തെ ആൾക്കാരാണ് എവിടേക്ക് പോകാൻ പറ്റുക? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് പറ്റുക. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് പോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ അർജുനൻ എന്താണ് പറയുന്നത്? അർജുനനും ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യണ്ട എന്ന് പറയുന്നത്? പറയൂ, ആരെങ്കിലും പറയൂ. ഹരേ കൃഷ്ണ. അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ട എന്ന് പറയുന്നത്? കാരണം അവരെ കൊന്നു കഴിഞ്ഞാൽ പാപം വരും, സന്തോഷിക്കാൻ പറ്റില്ല, കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? മൃദുല ഹൃദയത്വം, പിന്നെന്താണ് സുഖ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു, പിന്നെ എന്താണ് പാപം വരും എന്ന് പറഞ്ഞു, പിന്നെ പുലർച്ചയ ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലെ? ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് അപ്പൊ എന്താണ് വിശപ്പ് തോന്നുന്നത്? അപ്പൊ ഞാൻ വീട്ടിൽ തന്നെയാണല്ലോ വെച്ചോളൂ, എനിക്കിന്ന് ഒട്ടും വിശപ്പ് തോന്നുന്നില്ല, അപ്പൊ ഞാനിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, അപ്പൊ ഇന്ന് ഭഗവാന് ഭക്ഷണം വേണ്ട. നമ്മൾ ഭഗവാനെ പ്രസാദമായിട്ട് വെച്ചിട്ടാണ് ഇപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് വിശപ്പ് തോന്നുന്നില്ല, അത് കാരണം ഞാൻ എന്ത് ചെയ്യുന്നില്ല? ഞാൻ കുക്ക് ചെയ്യുന്നില്ല, അപ്പൊ അന്ന് പ്രസാദം ഭഗവാന് വെക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ പറയണത്? അതുപോലെയാണ് വിശപ്പ് തോന്നാത്ത എന്താണ് നിരാശയാണ് ഇപ്പൊ ഇവിടെ അർജുനന്. അവർ ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്കൊരു സന്തോഷം കിട്ടാൻ പാടില്ല, പിന്നെ എന്തിനാ ഞാൻ വെറുതെ യുദ്ധം ചെയ്യുന്നത്? ഒളിച്ചോടുക എന്ന് പറയില്ലേ,
ആ ഒരു അവസ്ഥ, ആ ഒരു മനസ്സിന്റെ അവസ്ഥ കൊണ്ട് ഒളിച്ചോടാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഇത് യഥാർത്ഥത്തില് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടാണോ അർജുനൻ ആഗ്രഹിക്കുന്നത് ഇവിടെ? ഇല്ല. കാരണം അല്ല. ഭഗവത് ചിന്ത കൊണ്ട് ഭഗവാന്റെ അടുത്ത് പോകണം എന്നുള്ള ഉദ്ദേശത്തിലല്ല ഇവിടെ അർജുനൻ ഉദ്ദേശിക്കുന്നത് കാട്ടിലേക്ക് പോകണമെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പൊ അത് യഥാർത്ഥത്തിൽ ഒരു റിനൗൺസിയേഷൻ അല്ല, ത്യാഗമല്ല സത്യം പറഞ്ഞാല്. അപ്പൊ യഥാർത്ഥത്തിൽ ലൗകിക ജീവിതം എപ്പോഴാണ് ഒരാൾ ത്യജിക്കേണ്ടത്? ഉള്ളിൽ നിന്നുള്ള എല്ലാ ആഗ്രഹങ്ങളും തീർന്ന് ഭഗവാൻ മാത്രം മതി എന്നുള്ള ഉറച്ച വിശ്വാസം ഉള്ളിൽ വന്ന് വിരക്തി വരുമ്പോഴാണ്. അർജുനന് വിരക്തി വന്നിട്ടുണ്ടോ? ഇല്ല. ഇല്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് അർജുനന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാ മർത്തേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണം ത്യക്താ ധനാനി ച ആചാര്യ പിതര പുത്രാസ്തഥൈവ ച പിതാമഹഃ മാതുലാ ശ്വശുരാ പൗത്രാ സ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്നാഹന്തും ഇച്ഛാമി ഘ്നതോപി മധുസൂദന അഭി ക്രൈതലോ അഭി ത്രൈലോക്യാന്നാണ് കേട്ടോ. അഭി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഖത്യാദാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതി സ്യാ ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അപ്പൊ ഇനി അർജുനൻ ചോദിക്കുകയാണ്, ഈ രാജ്യം കിട്ടിക്കോട്ടെ, അതിന് ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഉണ്ടായി, ഇതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പ്രയോജനം ഉള്ളത്? ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ശരിയാണ്, ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് സൈഡായിട്ട് നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. കൗരവരെ മുഴുവൻ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം തന്നെ വെച്ചോളൂ. അതോടൊപ്പം പാണ്ഡവ സൈന്യത്തിലെല്ലാം ഒട്ടുമുക്ക ആൾക്കാരും കൂടി മരിക്കും. ഉറപ്പല്ലേ? ഒരു യുദ്ധം നടക്കുമ്പോൾ രണ്ട് സൈന്യത്തിലും ആൾക്കാർ മരിക്കും, അല്ലെ? അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് ഒട്ടും പ്രാണൻ ഉണ്ടാക്കുന്നത്? അവരെ മക്കൾക്ക് വേണ്ടിയിട്ടോ മക്കളുടെ ഭാര്യമാർക്ക് വേണ്ടിയിട്ടോ അവരെ പൗത്രന്മാർക്ക് വേണ്ടിയിട്ടോ ഒക്കെ വേണ്ടിയിട്ടാണ് ഈ രാജ്യം നിലനിർത്തണം, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ അതുപോലെ തന്നെ അവിടുത്തെ പ്രജകള് അവരൊക്കെ എന്താണ്, രണ്ട് സൈഡിലായിട്ട് യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ്. തെക്ത ജീവിത, അല്ലെ? യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ യുദ്ധത്തിന് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഈ ഒരു രാജ്യം എന്ന് ചോദിക്കുകയാണ് അർജുനൻ. മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, സ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിനാ അവരെ കൊല്ലണം? എന്തിനാണ് ഞാൻ അവരെ കൊല്ലേണ്ടത് ചോദിക്കുകയാണ്. അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാം എന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. ഇനിയിപ്പോ ശരി, എനിക്ക് ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിച്ചു എന്ന് തന്നെ വിചാരിക്കുക, ഈ 3 ലോകങ്ങളും ഞങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക, സ്വർഗ്ഗലോകങ്ങളടക്കം എനിക്ക് ആരെങ്കിലും തരാന്ന് പറഞ്ഞാലും കൂടി ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്ന് പറയാണ് അർജുനൻ. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? അപ്പൊ എനിക്ക് 3 ലോകങ്ങൾ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് യുദ്ധത്തിന് ചെയ്യാനായിട്ട് ആഗ്രഹമില്ല. എനിക്ക് മണ്ണിനോടോ സ്വർണത്തിനോടോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല ഭഗവാനെ. അതുകൊണ്ട് ഈ വെറും മണ്ണിന് വേണ്ടിയിട്ട് കുറച്ച് ഭൂമി കിട്ടാൻ വേണ്ടി മാത്രം 3 ലോകങ്ങളല്ല, ഈ എന്താണ് ഹസ്തിനപുരമാണ് അവർക്ക് ലഭിക്കേണ്ടത്, അല്ലെ? ആ കുറച്ച് ഭൂമി മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ഇവരെ കൊല്ലുന്നത്? മണ്ണിന് വേണ്ടി ഒരാളെ കൊല്ലേ? എനിക്കത് ചിന്തിക്കാൻ കൂടി സാധിക്കുന്നില്ല എന്ന് പറയാണ്. ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ ഇതിലെ ഓരോ ഇതിലും പല പേരുകളാണ്. ഇതിനു മുമ്പ് കേശി എന്ന് കണ്ടു, അല്ലെ? കേശവ എന്ന് വിളിച്ചു, കേശി എന്ന അസുരനെ. അപ്പൊ അവിടെ അർജുനൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, എനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല ഭഗവാനെ, അതുകൊണ്ട് കേശി എന്ന് പറഞ്ഞ അസുരനെ വധിച്ചത് അങ്ങല്ലേ, അതുപോലെ എന്റെ മനസ്സിൽ വരുന്ന ഈ സംശയങ്ങളെയും അങ്ങ് വധിച്ചു കളയൂ. അങ്ങേക്ക് മാത്രമാണ് സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ, അല്ലെ? നമ്മുടെ ഉള്ളിൽ 1008 തെറ്റായ ചിന്തകൾ വരുമ്പോഴും അതിനെ കറക്റ്റ് ആയിട്ട് നമ്മളെ കൊണ്ടുവരാനായിട്ട് ആർക്കാണ് സാധിക്കുക? ഭഗവാനാണ് സാധിക്കുക. കാരണം ഭഗവാനാണ് തെറ്റും ശരിയും തിരിച്ചറിയുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്താ പറയുന്നത്? ജനാർദ്ദന. ജനാർദ്ദന എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ജനങ്ങളുടെയും സംരക്ഷകനാണ് ജനാർദ്ദനൻ, അല്ലെ? അപ്പൊ അതുകൊണ്ട് പറയണം, അപ്പൊ എല്ലാ ജനങ്ങളെയും സംരക്ഷിക്കേണ്ടതാണ് അങ്ങയുടെ കടമ. ഈ ലോകം മുഴുവനും അങ്ങയുടെ സംരക്ഷണത്തിലാണ്. അപ്പോ ഒരു കുറച്ച് മണ്ണിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ കൊല്ലാന്ന് പറയുന്നത് അങ്ങേക്ക് ഉചിതമാണോ എന്നും കൂടി അർജുനൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ ധാർത്തരാഷ്ട്രന്മാരെയൊക്കെ കൊന്നിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ് എന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ, ഗോവിന്ദ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ എന്നാണ്. അതായത് ഋഷികേശൻ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശൻ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ആ ഭഗവാനോട് എന്താ പറയുന്നത്? ഗോവിന്ദ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ ആനന്ദം ഞങ്ങളിൽ നിന്ന് എടുക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് ദുഃഖമാണ് വരാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായും തൃപ്തി അടഞ്ഞുകൊള്ളും. പക്ഷേ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്ക് തോന്നുന്നതാണ്. അത് കുറച്ചു നേരത്തേക്ക് അല്ലേ, ഒരു എന്താ പറയാ, വളരെ നൈമിഷികമായിട്ടുള്ളതാണ് നമ്മുടെ ആനന്ദങ്ങളൊക്കെ. നമ്മൾ പറഞ്ഞു ഒരു നല്ല ഭക്ഷണം നമ്മൾക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അത് നന്നായിട്ട് വിശന്നിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എന്ത് തോന്നുന്നു, എന്തായാലും അത് കഴിക്കണം എന്നുള്ള ഒരു ആർത്തിയോട് കൂടി നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി തോന്നും, വായിക്ക് നല്ല രുചിയുണ്ടെങ്കിൽ. പക്ഷെ അത് അമിതമായി കഴിഞ്ഞാൽ അതിനോടൊരു വെറുപ്പ് വരും. അപ്പൊ ആ ഒരു വെറുപ്പ് വരുന്നതും ഒരു സന്തോഷം തോന്നുന്നതും എല്ലാം വളരെ നിമിഷങ്ങളായിട്ടാണ്. ഒരു അരമണിക്കൂറിന്റെ ഗ്യാപ്പില് ഒരുപാട് സന്തോഷം നമുക്ക് തോന്നിയ കാര്യം തന്നെ നമുക്ക് എന്തായിട്ട് വരും, ദുഃഖമായിട്ടും വരാം അല്ലെ. അതുപോലത്തെ കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അതിന് പകരം എന്താ വേണ്ടത്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്താൽ, ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് എന്താണ്, ശാശ്വതമാണ്. അത് നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മാനാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സൂഹിക്കാൻ കഴിയും? അപ്പൊ ഇവിടെ എന്താണ് ചോദ്യം? അക്രമികളായിട്ടുള്ള ഇപ്പൊ ഇവരൊക്കെ അക്രമികളാണ്. എങ്ങനത്തെ ആൾക്കാരാണ് അക്രമികൾ എന്ന് പറയുന്നത്? അവിടെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, നോക്കട്ടെ കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അക്രമികള് ഇപ്പൊ അവരൊക്കെ ധാർത്തരാഷ്ട്രന്മാരൊക്കെ അക്രമികളാണ്. അവരെ കൊന്നു കഴിഞ്ഞാൽ എന്താ കിട്ടുക? പാപമാണ് നേട്ടം കിട്ടുക എന്നാണ് പറയുന്നത്. ധൃതരാഷ്ട്ര പുത്രന്മാര്, കാരണം അവരക്രമികളാണ്. അപ്പൊ തിരിച്ച് നമ്മൾ അവരെ കൊല്ലുമ്പോൾ നമ്മളും എന്തായിട്ട് മാറുകയാണ്? അക്രമികളാവുകയാണ് എന്നുള്ളതാണ് അർജുനന്റെ ചിന്തയിൽ വരുന്നത്. അപ്പൊ അവരക്രമികളാണെങ്കിൽ നമ്മൾ തിരിച്ചവരെ കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അക്രമികളുടെ സ്ഥാനത്തല്ലേ വരുന്നത്. അപ്പൊ അത് തെറ്റല്ലേ? അതുകൊണ്ട് പാപമല്ലേ നമ്മൾക്ക് ലഭിക്കുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതെന്താണ്, ആദ്യത്തെ മൃദുല ഹൃദയത്വമായിരുന്നു അർജുനന്റെ. ഇത്ര നേരം നമ്മൾ പറഞ്ഞത് എന്താ കാരണം? ആദ്യത്തത് പറഞ്ഞത് എന്താണ്, അവരൊക്കെ കൊല്ലാൻ സാധിക്കില്ല, അവരുടെ ഗുരുജനങ്ങളാണ്. രണ്ടാമത്തെ എന്താ പറഞ്ഞത്? സന്തോഷം ലഭിക്കില്ല അല്ലെ. കിംനോ രാജ്യം അതിലെന്താ പറഞ്ഞത്? എത്ര 3 ലോകങ്ങളും എനിക്ക് ലഭിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് അതിൽ സന്തോഷം ലഭിക്കാൻ പോകുന്നില്ല. അപ്പൊ അതാണ് രണ്ടാമത്തെ, എന്താണ്, സന്തോഷം ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് എന്താ പറയുന്നത്? പാപം വരും എന്നുള്ളതാണ് അർജുനന്റെ കാര്യം. എന്താണ്? അക്രമികളായവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപം ലഭിക്കും. അല്ലയോ മാധവ, മാധവ എന്ന് പറഞ്ഞ ആരാണ്? മധു എന്നിട്ടുള്ള ഡീമനെ കൊന്നതുമാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ ഭർത്താവ് എന്നുള്ള ലെവലിൽ മാധവൻ എന്ന് പറയും. മാധവിയുടെ ഭർത്താവാണ്. അപ്പൊ അങ്ങനെ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ചോദിക്കാണ്. അപ്പൊ ലക്ഷ്മി ദേവിയുടെ കൂടെ എന്ന് പറയുമ്പോൾ എപ്പോഴും ലക്ഷ്മി ദേവി ആരാണ്? ഭാഗ്യം പ്രദാനം ചെയ്യുന്നവളാണ് അല്ലെ, എപ്പോഴും സന്തോഷം പ്രദാനം ചെയ്യുന്നവളാണ്. അപ്പൊ അങ്ങനെയുള്ള ലക്ഷ്മി ദേവിയുടെ കൂടെയുള്ള മാധവ എന്താണ് ഞങ്ങളോട് പറയുന്നത്? ഇവരെ കൊന്നു കഴിഞ്ഞിട്ട് പാപെടുത്തോളൂ എന്ന് പറയുകയാണ്. അത് ശരിയാണോ? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ഇവരൊക്കെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സുഖിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ പാപം വരും, സുഖിക്കാൻ കഴിയില്ല. പിന്നെന്താണ്? കാരുണ്യാണ്. അവരെ കൊല്ലുന്നത് ബന്ധുക്കളാണ്. അവരെങ്ങനെ കൊല്ലാൻ സാധിക്കും? അവരോടുള്ള സ്നേഹമാണ് അപ്പോൾ അവിടെ അർജുനൻ കാണിക്കുന്നത്. ഇപ്പൊ 3 കാര്യങ്ങൾ വന്നു അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ സാധിക്കാത്തത് എന്നുള്ളത്. അപ്പൊ ഇനി ആരാണ് അക്രമികള്? വിഷം കൊടുക്കുന്നവൻ. ആർക്കാണ് വിഷം കൊടുത്തത്? ഭീമന് അല്ലെ. ഇനി വീട് തീ വെക്കുന്നതോ? അതും ഷെല്ലാക്കൊണ്ട്, അരക്കുകൊണ്ടുള്ള വീടാണ് ഉണ്ടാക്കി കൊടുത്തത് അല്ലെ. എന്നിട്ട് അതിനെ തീ വെക്കാൻ ശ്രമിക്കുകയാണ്. ഇനി മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, അവരെപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇനി സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇതെല്ലാ കാര്യങ്ങളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനനും ദുശാസനും എന്തായാലും ധൃതരാഷ്ട്രം എല്ലാം ചേർന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ കൊല്ലുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് വൈദിക പ്രമാണങ്ങൾ പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ അപ്പൊ തന്നെ കൊല്ലാം, അതുകൊണ്ട് പാപമില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്നുള്ളതാണ് നമ്മളുടെ വൈദിക ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പൊ ആരാണ് അക്രമികൾ എന്നുള്ളത് നോട്ട് ചെയ്തോളൂ കേട്ടോ. യദ്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാനിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, ലോപാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണിക്കുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകാവുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാവണം? അത് വീണ്ടും പറയാണ്, എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യുന്നത്. വീണ്ടും ജനാർദ്ദന എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അവർക്ക് ഒരുപാട് ആർത്തിയുണ്ട്. ലോഭം എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യാഗ്രഹം, ഗ്രീഡിനെസ് എന്ന് പറയില്ലേ.
അതാണ് അത്യാഗ്രഹം കൊണ്ട് അവര് എന്താണ് രാജ്യം കിട്ടണം, ഇവരെല്ലാം നശിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് ബന്ധഹിംസയിലും എല്ലാത്തിലും അവര് പല കാര്യങ്ങൾ ദോഷം കാണുന്നില്ല. ശരിക്കും അക്രമികളെ കൊന്ന ദോഷമില്ല എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെയും പിന്നെ എന്താണ് ഇപ്പൊ അർജുനൻ പറയുന്നത്? ഒക്കെ പോട്ടെ, അവരെ കൊന്നു കഴിഞ്ഞാൽ പാപമില്ല, ശാസ്ത്രങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്, അതൊക്കെ സമ്മതിച്ചു. പിന്നെ എന്താണ് കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകൾ? പക്ഷെ കുലക്ഷയം ഉണ്ടാവൂലോ. എങ്ങനെയാണ് കുലക്ഷയം വരുന്നത്? വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പോ ഒരു സ്ത്രീകൾ അവിടെയുള്ള ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാർ മുഴുവൻ അത്രയും ആൾക്കാരാണ് അല്ലെ. അപ്പൊ പ്രായപൂർത്തിയായിട്ടുള്ള ഒരുമാതിരി എല്ലാ ആൾക്കാരും ഈ യുദ്ധത്തിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം മരണപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ പിന്നെ ബാക്കി ആരാ ഉണ്ടാവുക വീടുകളില്? ചെറിയ കുട്ടികളും പിന്നെ ആരാ ഉണ്ടാവുക? സ്ത്രീകളുമാണ് ഉണ്ടാവുക. മനസ്സിലാവുണ്ടാവും. അപ്പൊ സ്ത്രീകളും ചെറിയ കുട്ടികളാണ് ബാക്കി ഉണ്ടാവുക. ബാക്കിയുള്ളവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടാനാണ് പോകുന്നത്. അത്രയും വലിയൊരു മാരകമായിട്ടുള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നത് അല്ലെ. എല്ലാവരും മഹാരഥികളും എന്താണ് മഹാരഥന്മാരും അതിരഥന്മാരുമായിട്ടുള്ള ആൾക്കാരാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അത്രയും തീവ്രമായിരിക്കും ആ യുദ്ധം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നാലാൾ ഇതുണ്ട്, എല്ലാം ആനകളുണ്ട് അല്ലെ. എല്ലാ ഇതും വെച്ചിട്ടാണ്, ഗദായുദ്ധം ഉണ്ട്, അതുപോലെ തന്നെ അസ്ത്രയുദ്ധങ്ങളുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ സൈഡിലും. അപ്പൊ അങ്ങനെ യുദ്ധം നടക്കുമ്പോൾ മിക്കവാറും എല്ലാവരും മരിക്കാൻ തന്നെയാണ് സാധ്യത. രണ്ട് പക്ഷത്തിലുള്ളത്, ഒരു പക്ഷം തന്നെയല്ല ഉണ്ടാവുന്നത്. അപ്പൊ ബാക്കി ഉണ്ടാവുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? അവർക്ക് നാഥന്മാരില്ലാണ്ടാവുകയാണ്. അതുപോലെ തന്നെ ആ കുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് വേദങ്ങൾ പറഞ്ഞു കൊടുത്തോ ഭഗവത് ചിന്തയിൽ കൊണ്ടുവരാനായിട്ടോ ആരുമില്ല. കാരണം അവിടുത്തെ ആണുങ്ങൾ മുഴുവൻ മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ ഈ യുദ്ധത്തില്. അപ്പൊ അതാണ് പറയുന്നത്, അങ്ങനെ കുലം നശിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരില്ലാത്തത് കൊണ്ട് വേറെ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാവാനായിട്ട് സാധിക്കും. അങ്ങനെ വർണ്ണസങ്കരം ഉണ്ടാവും. അവർക്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു രീതിയിലുള്ള ധർമ്മ അനുഷ്ഠാനങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾക്ക് തന്നെ 4 തരത്തിലുള്ള ഇതുണ്ടെന്ന് വെച്ചോളൂ. ബ്രാഹ്മണ, ക്ഷത്രിയ, ഓരോരുത്തരുടെയും ആചാരങ്ങൾ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെയും ആരാധനാ രീതികൾ വ്യത്യാസം ഉണ്ടാവും അല്ലെ. അപ്പൊ ഇതില് മിക്സ് ആയിട്ടുള്ള ആ ഒരു വിവാഹം നടക്കുമ്പോൾ അവർക്ക് എന്താണ് ഏതാണ് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത് കൺഫ്യൂഷൻ വരും. അതുപോലെ തന്നെ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, തീർച്ചയായിട്ടും ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഏത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. കാരണം എല്ലാവരും അത് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ മുഴുവൻ എവിടെ പോയി? മരിച്ചു പോയി കഴിഞ്ഞു. അപ്പൊ അത്തരം ചടങ്ങുകൾ ചെയ്യാനും ആളുകൾ ഉണ്ടാവില്ല. ഇതൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കും? കുലക്ഷയം ഉണ്ടാവും എന്നാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് വശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമ്മ സനാതനാഹ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭി ഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. മനസ്സിലാവുണ്ടോ? അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് വംശപിതാക്കളിൽ നിന്ന് കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്? അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? കുലധർമ്മങ്ങൾ നശിക്കും. ധർമ്മം നശിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടും. അതുകൊണ്ട് അതിൽ ഏറ്റവും മുതിർന്ന ആൾക്കാരെ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. അവരാണ് മറ്റുള്ളവരെ ഗൈഡ് ചെയ്ത് നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ചു കൊണ്ടുവരുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. മനസ്സിലാവുണ്ടോ? ഇനി അടുത്തത് എന്താണ്? ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുന്നു. നമ്മളുടെ വീട്ടിൽ നമ്മൾക്കറിയാം അല്ലെ, വീട്ടില് മര്യാദയ്ക്ക് ഗൈഡ് ചെയ്യാനില്ല കുറെ കുട്ടികൾ. ഇപ്പൊ നമ്മൾ നോക്കിക്കോളൂ, ഇങ്ങനെ കുടിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, അങ്ങനെ കൂട്ടുകെട്ടിൽ പെട്ടുന്ന കുറെ കുട്ടികളെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വീടുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള വീടുകളായിരിക്കും. പൊതുവെ പറയുന്നതാണ്, ജനറൽ ആയിട്ട്. അതൊന്നിലോ അവർ അച്ഛനും നന്നായിട്ട് കുടിക്കുന്ന ആൾക്ക്. ഇപ്പൊ നമുക്ക് തോന്നും ഒരുപാട് കുടിച്ച് അങ്ങനെ ദ്രോഹിക്കുന്ന കുറെ ആൾക്കാരൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ, വീടുകളിൽ ഭാര്യമാരെയൊക്കെ ദ്രോഹിക്കുന്ന ആൾക്കാരെയൊക്കെ കാണാറുണ്ട്. പക്ഷേ അവരുടെ മക്കൾ എങ്ങനെയാണ് വരിക? അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ, അവരുടെ മക്കൾ എന്തായാലും നല്ല മക്കളായിട്ട് വളരും, കാരണം അവർ അത്രയും സങ്കടം കണ്ടിട്ടുണ്ട് അല്ലെ, അമ്മയുടെ സങ്കടം കണ്ടിട്ടുണ്ട്, അച്ഛനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നേരെ തിരിച്ചാണ്. 99% അങ്ങനത്തെ കുട്ടികളെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു 15 വയസ്സ് 16 വയസ്സാകുമ്പോഴേക്കും അച്ഛന്റെ അതേ പാത പിന്തുടരുന്നത് കാണാം. അപ്പൊ നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത് അതാണ് അടുത്ത ജനറേഷൻ നമുക്ക് തിരിച്ചു തരിക എന്നുള്ളത് അറിയണം. ഇപ്പൊ ചിലപ്പോൾ നമ്മൾക്ക് തോന്നും നമ്മൾ ഒരുപാട് നന്നായിട്ട് അവരെ വളർത്തിയതാണ്, നല്ല ദൈവവിശ്വാസത്തോട് കൂടിയിട്ട് എല്ലാ ചിട്ടകളോടും വളർത്തി കഴിഞ്ഞാലും ചില സമയത്ത് അവർ വഴി തെറ്റുന്നതായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഉറപ്പാണ് അവർ കുറച്ചു കാലം വഴി തെറ്റി കഴിഞ്ഞാലും വീണ്ടും തിരിച്ചു വരും എന്നുള്ളത്. കാരണം അവർ ഉള്ളിൽ ഊറിക്കിടക്കുന്നത് അവർ കണ്ടു പഠിച്ചത് മുഴുവൻ ഈ ആചാരങ്ങളാണ്. അവരുടെ ലൈഫ്, അവർ സ്വന്തമായിട്ട് അവരുടെ ലൈഫ് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് അവർ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ, ഒരു മകൾ കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാൽ
കഴിഞ്ഞാൽ, അവളുടെ ഒരു വീട് തനിയെ ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടി തീർച്ചയായിട്ടും അത് ചെയ്യും. കാരണം അതാണ് അവർ കണ്ടു പഴകിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത് അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഒരു നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ലെങ്കിൽ എന്തുണ്ടാവും? വഴി തെറ്റിപ്പോവും ഇളയ തലമുറയ്ക്ക് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആത്മീയ മുക്തിക്കുള്ള അവസരം. അപ്പൊ എന്താണ് നമ്മുടെ മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ് അല്ലെ. പക്ഷെ അതിന് അങ്ങനെ ചെയ്യാനൊന്നും ആരും ഉണ്ടാവില്ല. എല്ലാവരും ഈ ഭൗതികതയിൽ മുഴുകി താഴെ താഴെ പോവും, അസുര സ്വഭാവമുള്ള ആൾക്കാരായിട്ട് മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അപ്പൊ വംശപിതാക്കൾ എന്തുകൊണ്ടാണ് വധാർഹരല്ലാത്തത്? ഈ മുകളിലത്തെ 2 പോയിന്റാണ് പറയേണ്ടത്. ജനനം മുതൽ മരണം വരെയുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തും. അവർ മൃതി അടഞ്ഞ എന്തുണ്ടാവും? ശുദ്ധീകരണത്തിലുള്ള കുടുംബാചാരങ്ങൾ നിലയ്ക്കും. ഇളയ തലമുറ അധാർമിക സ്വഭാവം കൈക്കൊണ്ട് വഴിതെറ്റിപ്പോവും. ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടും. ഓക്കെ. അധർമാഭീഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയക സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണ സങ്കരക. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. നമ്മളിത് ഓൾറെഡി പറഞ്ഞു അല്ലെ. അല്ലയോ കൃഷ്ണകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ നല്ല പ്രോജനി ഉണ്ടാവില്ല. അടുത്ത തലമുറ തീർച്ചയായിട്ടും ഒന്നുമല്ലാത്ത മാതിരി ഉണ്ടാവും എന്നുള്ളതാണ്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരോട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കും. ഉത്തരവാദിത്വമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അതാണ് നമ്മൾക്കറിയാമല്ലോ. ഇപ്പോ അറിയാമല്ലേ, നമ്മൾക്ക് കുറെ രോഗങ്ങളൊക്കെ നമ്മൾക്ക് കേട്ടിട്ടുള്ളതാണ്, എയ്ഡ്സ് മാതിരിയുള്ളതൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? നല്ല ഇത്തരം കാര്യങ്ങൾ ഒരു ശുദ്ധമായ രീതിയിൽ അല്ലാതെ വരുമ്പോൾ ഒരുപാട് നെഗറ്റീവ് എഫക്ട്സ് ഉണ്ട് നമ്മുടെ സമൂഹത്തില്. അതെല്ലാം വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പകർച്ചവ്യാധി എന്ന് ഇടയ്ക്ക് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അതിന് മരുന്ന് പോലും ഉണ്ടാവില്ല അല്ലെ, ശരിക്കും ഇത്തരം കാര്യങ്ങൾക്കൊന്നും. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, നമ്മുടെ വംശപിതാക്കളെ ഒന്നും നശിപ്പിക്കരുത് എന്ന് പറയുന്നത്. ഇനി ഇത് ഗർഭധാന സംസ്കാരമൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇത് പണ്ട് വളരെ ചിട്ടയോടുകൂടി ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് ഗർഭധാനത്തിന് മുമ്പ് ഗർഭധാന സംസ്കാരം ചെയ്യും. പിന്നെ 3-ാം മാസത്തിൽ പുംസവനം, സീമന്തം, ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളിപ്പോ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ. ഈ വളക്കാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാറുണ്ടല്ലോ. സീമന്തം നമ്മൾ ചെയ്യാറുണ്ട്. ഇതില് അതൊരു കുട്ടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പൂജമാരിയാണ്. ഇപ്പൊ അതൊക്കെ ഫാഷനായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനുശേഷം ജാതക കർമ്മം നടത്തുമ്പോൾ ആരെങ്കിലും വിളിച്ച് ഒരു പൂജയോ എന്തൊക്കെയോ നമ്മൾ പേരിടലൊക്കെ വളരെ നന്നായിട്ട് ചെയ്യാറുണ്ട് അല്ലെ. അതുപോലെ തന്നെ അവന് നമ്മളിപ്പോ ചോറ് കൊടുക്കുന്നത് അതൊരു ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് കൊണ്ടുപോയിട്ട്, ഇതെല്ലാം എന്താണ് നമ്മളുടെ സ്വഭാവത്തിന് സംസ്കാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി കുട്ടിയെ ആദ്യമായി വീടിന് പുറത്ത് കൊണ്ടുപോകുന്നത്, ഇതിനൊക്കെ നോക്കൂ. അന്നപ്രാശനം, ചുടകരണം, അതിന് മുടി മുറിക്കുന്നത്, നമ്മൾ മുട്ടയടിക്കാൻ കൊണ്ടുപോകാറുണ്ട് അല്ലെ. ഒരു 11th മന്തിലൊക്കെ 1 year ആവുന്നതിന് മുമ്പ് ചെവി കുത്തുന്നത്, ഇതെല്ലാം ഒരു ബ്രാഹ്മണ ചിട്ട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അധികവും അവരെല്ലാത്തിനും ഒരു പൂജ വെച്ചിട്ടാണ് ചെയ്യുക. ഭഗവാന്റെ ഒരു ഇതായിട്ടാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. പല ഇതിലും പല ചിട്ടകൾ ഉണ്ടാവും. പിന്നെ വിദ്യാരംഭം നമ്മൾ എപ്പോഴും അതെ അല്ലെ. നമ്മുടെ നല്ല അമ്പലങ്ങളിലൊക്കെ പോയിട്ട്, നമ്മൾ തൃശ്ശൂർ സൈഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ തിരുവള്ളക്കാവൊക്കെ നമ്മൾ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് വിദ്യാരംഭം കൊടുക്കാറുണ്ട് അല്ലെ. ഇനി ഉപനയനം, വിശുദ്ധ നൂൽ ധരിക്കുന്നു. അത് വൈശ്യർക്കും ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും ഉണ്ട്. ശൂദ്രർ എന്നുള്ള ലെവലിലാണെങ്കിൽ അതുണ്ടാവില്ല. അവര് ആ ഒരു പൂണൂൽ കർമ്മം ഉണ്ട് അല്ലെ. അതുപോലെ അതിനെ ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടി വയസ്സറിയിക്കുന്നത് അല്ലെ, പെൺകുട്ടിയാണെങ്കിൽ, ഇതെല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യണം എന്നാണ്. അപ്പൊ അത് ഒരു പൂജ ചെയ്ത തെറ്റില്ല എന്നാണ് പറയുന്നത്. അവര് അടുത്ത ഒരു ഫേസ് ഓഫ് ലൈഫിലേക്ക് പോകുന്ന ഓരോതിലും ഭഗവാനുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ നമ്മളുടെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ മനസ്സിനെ അടക്കം ശുദ്ധീകരിക്കുന്ന പ്രക്രിയകളാണ് എന്നാണ് പറയുന്നത്. അതിനൊരു എഫക്റ്റ് ഉണ്ട്, തീർച്ചയായിട്ടും ചെയ്യണം, അതൊന്നും വിട്ടുകളയരുത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അന്തിമ കർമ്മങ്ങളാണെങ്കിലും ചെയ്യണം എന്ന് പറയുന്നുണ്ട് അല്ലെ. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ശേഷം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധനവ് ഉണ്ടായാൽ കുടുംബങ്ങൾക്കും പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അതപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായികയാൽ അതപ്പതിക്കും. അതാണ് നമ്മളേക്ക് ഏതോ ഒരു പ്രത്യേക കുലം, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ചിട്ടകൾ ഉണ്ടാവും. ആ ചിട്ടകൾ ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഇത് ആർക്കാ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആർക്കാണ് ക്രിയ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അത് നശിച്ചു പോകും എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, അവർക്ക് ഗതി കിട്ടില്ല എന്നാണ്, പോയ ആത്മാവിന് ഗതി കിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന് ഡീപ്പായിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് പറയാം കേട്ടോ. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. പക്ഷെ ഇവിടെ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ,
അപ്പൊ ഇതൊക്കെ നമ്മൾ പറയണ്ട കുറെ റൂൾസ് റെഗുലേഷൻ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ, ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ കുല നശിക്കും. ഇനി എന്താ പറയുന്നത്? ഭഗവാന്റെ എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മന്ത്രം കൃത്യമായിട്ട് ചെയ്ത് ഭഗവാനെ സേവിക്കുന്ന ആൾക്കാർക്ക്, പൂർണ്ണമായും ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്, ഈ ചടങ്ങുകൾ ഒന്നും നടന്നിട്ടില്ലെങ്കിലും മുക്തി ലഭിക്കും എന്നുള്ളതാണ്. ദേവന്മാരോടാകട്ടെ, ഋഷി ആരോടും നമ്മൾക്ക് കടപ്പാടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സന്യാസ ജീവിതം എല്ലാം ഭഗവാന് സമർപ്പിച്ച് വിരക്തി വന്ന് സന്യാസ ജീവിതം നടത്തുന്ന ആൾക്കാർക്ക് ഒരു ഗൃഹസ്ഥാശ്രമത്തിന് എന്താണ് ഭാര്യയെ പ്രൊട്ടക്ട് ചെയ്യണം, മക്കളെ പ്രൊട്ടക്ട് ചെയ്യണം, അങ്ങനത്തെ നിയമങ്ങളില്ല എന്ന് പറയുന്നത്. ആ വിരക്തി വരണം. എല്ലാം ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ പദാരവിധങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ലെവലില് പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആരോടും കടപ്പാടില്ല. അത് ആരാണ് ചെയ്യുക? അവർ ചെയ്യേണ്ട കടപ്പാടുകൾ അപ്പൊ ആരാ ചെയ്യുക? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ആരുമില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ആരാണ് ചെയ്യപ്പോ അവരുടെ കാര്യങ്ങള്? ഭഗവാൻ. എല്ലാം ഭഗവാൻ സ്വയം ചെയ്യും. കണ്ടു, അവസാനം എല്ലാ ബാധ്യതകളും പരമദിവ്യോത്ത പുരുഷനോടുള്ള ഭക്തി സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടുന്നതാണ്. സ്വയം നിറവേറ്റപ്പെടുന്ന പറഞ്ഞ എന്താണ്? എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഭഗവാൻ തന്നെ അത് പ്ലാൻ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മൾക്ക് വേണ്ടത്? നമ്മൾക്ക് എല്ലാം നോക്കി നോക്കി എല്ലാ തെറ്റും ശരിയാണോ നോക്കി നോക്കി ചെയ്യാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ. അതിന് പകരം നമ്മൾ എന്താ ചെയ്താൽ മതി? എല്ലാം ഭഗവാന് സമർപ്പിക്കുക. നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ എല്ലാം നോക്കി ചെയ്തോളും. പിന്നെ ആ അമ്പലത്തിൽ ഞാൻ പൂജ ചെയ്യണോ, ഈ അമ്പലത്തിൽ പൂജ ചെയ്യണോ, ഇന്ന കാര്യങ്ങൾ ചെയ്യണോ എന്നൊന്നും ആലോചിച്ച് നമ്മൾ തലകൊണ്ടാക്കേണ്ട ആവശ്യമില്ലാന്ന്. ഈ 16 റൗണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഭഗവാന് നിത്യേന നമ്മൾ എന്താണ് ഒരു തുളസി വെള്ളമോ എല്ലാം സമർപ്പിച്ച് ഭഗവാന്റെ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ, യമനിയമങ്ങൾ പാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും ആരും ഏറ്റെടുക്കും? ഭഗവാന്റെ ഏറ്റെടുക്കും. നമ്മൾക്ക് വേണ്ടി ഭഗവാൻ പ്ലാൻ ചെയ്യും. അപ്പൊ എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ്. നമ്മൾ പ്ലാൻ ചെയ്യണതിന് പകരം അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി പ്ലാൻ ചെയ്യുക, ഭഗവാൻ നമ്മൾക്ക് വേണ്ടി എല്ലാം പ്ലാൻ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഹി ഉത്സാദിജാതി ധർമ്മ കുലധർമാശ്ച ശാശ്വതാക. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഇത് ഓൾറെഡി പറഞ്ഞതാണ് അല്ലെ. അപ്പോൾ നല്ല കുട്ടികളായിരിക്കില്ല, അവര് തെറ്റായ രീതിയിൽ പോവും, അങ്ങനെ കുടുംബം നശിക്കും. അപ്പൊ ഇവിടെ എന്താണ് ഇതാണ് പറയുന്നത്, മുതിർന്നവരെ ഹനിച്ചാൽ എന്താണ്ടാവുക? കുലവംശനാശം ലഭിക്കും, സംഭവിക്കും. പിന്നെന്താണ്? വൈദികാചാരങ്ങൾ അവസാനിക്കും, അധർമ്മം മുന്നിട്ട് നിൽക്കും, സ്ത്രീകൾ ദുഷിച്ചു പോകും, വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകും. ഇതൊക്കെയാണ് അർജുനൻ പറയുന്ന കാര്യങ്ങൾ. ഇപ്പോഴത്തെ നമ്മളുടെ സമൂഹത്തിന്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. ഉത്സന്ന കുലധർമ്മാണ മനുഷ്യാനാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവത്തീത്യനു ശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മം നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് അർജുനൻ പറയുന്നത്? ഇങ്ങനെ കുലധർമ്മം നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകണം? നരകത്തിൽ പോകണം. അതുകൊണ്ട് ഒരിക്കലും ഞാനത് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയാണ് അർജുനൻ. അപ്പൊ കുലധർമ്മം നശിപ്പിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? നരകത്തിൽ പോയി ജീവിക്കണം എന്നുള്ളതാണ്. സ്വാനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ അർജുനൻ പറയുന്നതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. വെറുതെ പറയല്ല ഞാൻ യുദ്ധം ചെയ്യില്ല എന്നുള്ളത്. ഓരോന്നിനും കാരണം പറഞ്ഞിട്ടാണ്, ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല ഭഗവാനെ എന്നാണ് പറയുന്നത്. അഹോ ബദാമഹത് പാപം കർത്തും വ്യവസിതാവയം യദ്രാജ സുഖലോപേന കന്തും സ്വജനമുദ്യതാക. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങിപ്പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ ഒരിക്കലും സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലെത്തി അർജുനന്. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയക ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തമേ ക്ഷേമതരം ഭവേ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ഇതിന്റെ നിയമം എന്താണ്? നിരായുധനായിട്ട് നിൽക്കുന്ന, പ്രതിരോധത്തിന് ഒരുങ്ങാണ്ട് നിൽക്കുന്ന ഒരാളോട് യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ധാർത്തരാഷ്ട്രന്മാർ അങ്ങനെയാണോ? ഹരേ കൃഷ്ണ, അവരൊരു ചാൻസ് കിട്ടാൻ നിൽക്കുകയാണ് അല്ലെ കൊല്ലാനായിട്ട്. അപ്പൊ എന്നാലും കുഴപ്പമില്ല, നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുകയാണ് അർജുനൻ. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനൻ ഈ വികാരങ്ങളൊക്കെ വരുന്നത്? ശുദ്ധ ഭക്തനായതുകൊണ്ട്. എല്ലാവരും തുല്യരാണ്, എല്ലാവരെയും സ്നേഹിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അർജുനന്റെ മനസ്സിൽ വരുന്നത് ശുദ്ധ ഭക്തനായതുകൊണ്ടാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഘേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം
ചാപം ശോകസംവിഘ്ന മാനസക. സഞ്ജയൻ പറഞ്ഞു. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ എന്താണ് ഇപ്പൊ അവസാനം എന്താണ്? ഇനി എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഈ കാര്യങ്ങൾ കൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ നരകത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗാണ്ഡീവം താഴെ വെച്ച് ദുഃഖിതനായി തേരിലിരിക്കുകയാണ് അർജുനൻ. ഇങ്ങനെയാണ് 1-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഗാണ്ഡീവം സാധാരണ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ വില്ലാളി വീരന്മാരായിട്ടുള്ള ആൾക്കാര് അത് എടുത്തു ധരിച്ചു കഴിഞ്ഞാൽ യുദ്ധം കഴിയുന്നത് വരയ്ക്കും, അന്നത്തെ യുദ്ധം കഴിയുന്നത് വരെ താഴെ വെക്കില്ല എന്നുള്ളതാണ്. അത് ഒരു എന്താ പറയാ ദൗർബല്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണുക. പക്ഷെ അതും അർജുനൻ ചെയ്യാണ്, ഗാണ്ഡീവൊക്കെ താഴെ വെച്ചു അല്ലെ. അപ്പൊ അത് ഒരിക്കലും ഒരു വില്ലാളി ആയിട്ടുള്ള ഒരു യോദ്ധാവിന് ചേർന്നതല്ല. പക്ഷെ ആ അവസ്ഥയിലാണ് അർജുനൻ എന്ത് ചെയ്യുന്നത്? ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി എന്നുള്ളതാണ് അവിടുത്തത്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പം തീർച്ചയായിട്ടും ഒരു ഭഗവത് ഭക്തൻ എന്ന നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം അത്രയും നല്ല ഗുണങ്ങളാണ് അർജുനനുള്ളത്. പക്ഷെ ഒരു പോരാളി ക്ഷത്രിയൻ എന്നുള്ള നിലയിലോ അത് അദ്ദേഹത്തിന്റെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇനി അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഏതാണ്? ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും വധിക്കാൻ തയ്യാറായില്ല. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി അവരുടെ തെറ്റു പുറക്കാൻ തയ്യാറായി. യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെ കണക്കാക്കുന്നു. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും എടുത്ത് പറയുന്നതാണ് കേട്ടോ. അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവില്ല. ഇനി അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനല്ല. ശരിക്കും അങ്ങനത്തെ ഒരാൾ കൊല്ലില്ല, അതാണ് നിയമം. ക്ഷത്രിയരുടെ സമരമുറകളിൽ പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഇത് നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താണ് ക്ഷത്രിയരുടെ സമരമുറകളിൽ പെട്ട ഒരു നിബന്ധന? എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ ഒരാളെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി വില്ലും ശരങ്ങളും താഴെയിട്ടു. ഒരിക്കൽ ഉയർത്തിയ വില്ല് താഴെ വെക്കില്ല എന്ന പ്രതിജ്ഞ പോലും ലംഘിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? വിശുദ്ധ ഗുണങ്ങളായിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഭഗവാന്റെ ഭീമന്റെ വ്യത്യസ്ത നാമങ്ങളാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. കൃഷികേശൻ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? എന്താണ്? വേഗം പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. സമയായി. സർവേന്ദ്രിയങ്ങളുടെയും എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ. മാധവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്മി ദേവിയുടെ ഭർത്താവാണ് അല്ലെ, അതാണ്. ഇനി അച്യുതനോ? ഒരിക്കലും വീഴ്ച പറ്റാത്തവൻ. ഇനി മധുസൂദനൻ എന്ന് പറഞ്ഞാല് രാക്ഷസനെ കൊന്നതുകൊണ്ടാണ് മധുസൂദൻ. മാധവൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിപതിയാണ്. മധുസൂദനൻ എന്ന് പറഞ്ഞാല് മധു എന്ന് പറഞ്ഞ രാക്ഷസനെ കൊന്നതുകൊണ്ടാണ് പേര്. ഇനി ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. ഇനി വാസുദേവൻ ഇനി ദേവകി നന്ദനാണ്. ഇനി പാർത്ഥസാരഥി അർജുനന്റെ തേർ തെളിയിച്ചത് കൊണ്ട് കേശവൻ കേസി എന്ന സുരനെ വധിച്ചവനാണ്. ജനാർദ്ദനൻ കണ്ടോ? ജീവജാലങ്ങളുടെ രക്ഷകൻ. ധനഞ്ജയൻ ധനത്തെ ജയിച്ചവൻ. പാർത്ഥൻ കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ നിദ്രയെ ജയിക്കുന്നവൻ. വൃകോദരൻ എന്ന് പറഞ്ഞത് ഭീമന്റെ പേരാണ്. വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ട്. ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റും, അതും ഒരാണ്. പിന്നെന്താണ്? അത്രയും ആ ശക്തിയുള്ള കാരണം കൊണ്ട് അത്രയും ധീരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ഇതുകൊണ്ടാണ് വൃകോദരൻ എന്നുള്ള പേര് ഭീമന് കേട്ടോ. ഇതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇന്ന് നമ്മള് ചോദ്യോത്തരങ്ങൾ വേഗം നോക്കാം. വളരെ ചെറിയ ചോദ്യങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാല് ഒരു ഹരേ കൃഷ്ണ ഒരു മിനിറ്റ്. നമ്മളുടെ ആദ്യത്തെ 2 ഗ്രൂപ്പായിട്ട് നമ്മുടെ ഇതിനെ തിരിച്ചിട്ടുണ്ടല്ലോ പോലെ ഇല്ലേ? ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തിരിച്ചിട്ടില്ല മാതാജി. തിരിച്ചില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? ആദ്യത്തെ 20 പേരാണ് നമ്മൾക്ക് ഇന്ന് തൊട്ട് നമുക്ക് തുടങ്ങേണ്ടതായിരുന്നു ശരിക്കും. മാതാജി എന്താന്ന് വെച്ചാല് നമ്മുടെ ഡെയിലി കയറുന്നവരല്ല, നമ്മുടെ ഫസ്റ്റ് ക്ലാസ് കയറിയവരല്ല, ആൾക്കാർ. അതിലും കുറച്ചാൾക്ക് നമുക്ക് പെർമനന്റ് ആയി നമുക്കൊരു 20 ആൾക്കാരേ ഉള്ളൂ. മതി ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാക്കേണ്ടെന്നൊരു കൺഫ്യൂഷൻ വന്നു, അതുകൊണ്ടാ പിന്നെ അത് ചെയ്യാതിരുന്ന മാതാജി. ശരി, ഓക്കെ. പെർമനന്റ് ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് ഇപ്പൊ ഉള്ള ആൾക്കാരെ നമുക്ക് 2 ഗ്രൂപ്പ് ആക്കിയിട്ട് ആദ്യത്തെ ഗ്രൂപ്പുള്ള ആൾക്കാര് മാത്രം ഇവിടെ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഈ ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കണം. മറ്റുള്ള ആൾക്കാർക്ക് ലീവ് ചെയ്യാം കേട്ടോ. ചോദ്യോത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അപ്പൊ നമ്മുടെ ചോദ്യങ്ങൾ പറഞ്ഞോളൂ, വേഗം ആവട്ടെ. ഹരേ കൃഷ്ണ. നമ്മൾ ഗുഡാകം വരയ്ക്കല്ലേ നമ്മൾ പറഞ്ഞത്? ചോദ്യങ്ങളില്ലല്ലോ. ഞങ്ങൾക്ക് ചോദ്യം വന്നിട്ടില്ല. ചോദ്യങ്ങൾ വന്നിട്ടില്ല. ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് മാതാജി, ഇന്ന് ഇട്ടിട്ടുണ്ട്. ചോദ്യമൊക്കെ വന്നിട്ടുണ്ട്. ചോദ്യം പറഞ്ഞോളൂ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ.
ഏതാണ് ഞാൻ പറയട്ടെ, ഗൂഢാഗമല്ലേ. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. യുദ്ധരംഗത്തിൽ ആരെയെല്ലാമാണ് കണ്ടത്? പിതാമഹന്മാരെയും സഹോദരന്മാരെ. അത് നിങ്ങൾ നോക്കണം കേട്ടോ. ക്ലാസ് ഈ ചോദ്യങ്ങൾ ആദ്യം തന്നെ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എനിക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടില്ല. എനിക്കും ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹരേ കൃഷ്ണ മാതാജി. ആർക്കാണ് ക്വസ്റ്റ്യൻ വരാത്തത്? ആർക്കാണ് എനിക്ക് വന്നിട്ടില്ല. അമ്പിളി മാതാജി മെയിൻ ഗ്രൂപ്പിൽ ഉള്ളവർക്കൊക്കെ മെയിൻ ഗ്രൂപ്പിൽ ഇന്നും ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. 3 ദിവസമായി നമ്മുടെ ഫസ്റ്റ് ലെവൽ തുടങ്ങിയതിന് ശേഷം 2 പാർട്ടാണ്. സെക്കൻഡ് ലെവലിൽ 2 പാർട്ടായിട്ടാണ് നമ്മുടെ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് ഇന്നലെ ഇന്നും റിപ്പീറ്റ് ചെയ്തിടുന്നുണ്ട്. ഏത് ഗ്രൂപ്പിൽ പഠിക്കുന്നത്? മെയിൻ ഗ്രൂപ്പിൽ വന്നിട്ടില്ല. മെയിൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് മാതാജി. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. രംഗത്തിൽ അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത്? അതാണ് 7ാമത്തെ ക്വസ്റ്റ്യൻ. അതെ, ആരെല്ലാം സഹോദരങ്ങൾ, ഗുരുക്കന്മാർ, പിതാമഹന്മാരെയും. ഏത് 26ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. എന്നാൽ പിതൃതുല്യന്മാരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതുരന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു എന്നുള്ളതാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് മാതാജി. ഇത് വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ്. ഇനി ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗോക്കളെയും ഇന്ദ്രിയങ്ങളെയും. ഇനി അടുത്തത് 6 കൂട്ടർ അക്രമികൾ ആരെല്ലാം? വിഷം കൊടുക്കുന്നവർ, പറഞ്ഞോളൂ. വിഷം കൊടുക്കുന്നവർ, വീട് തീയിടുന്നവർ, ആയുധം കൊണ്ട് ഉപദ്രവിക്കുന്നവർ, കൊള്ളയെടുക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യയെ ആക്രമിക്കുന്നവർ, കൊള്ളയടിക്കുന്നവൻ ആണ്. അറിയാല്ലേ? ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ ലെവലിൽ നമ്മൾ പഠിച്ചതാണ്. ഇനി അടുത്തത് ആരാണ്? എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? കുലക്ഷയം. കുലക്ഷയം സംഭവിക്കുന്നു. പിന്നെന്താണ്? ആ 2 പോയിന്റ് നമ്മൾ പറഞ്ഞില്ലേ? ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത്. ജനനം മുതൽ മരണം വരെ തുടരുന്ന ഈ ശുദ്ധീകരണ പ്രവൃത്തികൾ മുതിർന്നവരുടെ ശുദ്ധീകരണ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ആളുണ്ടാവില്ല. പിന്നെന്താണ്? അടുത്ത ഇളയ തലമുറ വഴി തെറ്റിപ്പോവും അല്ലെ? അതാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ്? മുക്തിക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ 2 കാരണങ്ങളാണ് പറയുന്നത്. ഇളയ തലമുറകള് വഴി തെറ്റിപ്പോവാൻ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അതന്നെ, അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടും. അതുപോലെ തന്നെ മുക്തിക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? ഈ 2 പോയിന്റാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ആദ്യത്തത് എന്താണ്? ശുദ്ധീകരണ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. രണ്ടാമത്തത് ഇളയ തലമുറ അധാർമിക പ്രവൃത്തികളിൽ ഏർപ്പെടും. അവര് വന്നിട്ട് പിന്നെ മുക്തിക്ക് അർഹരായിട്ടുള്ളവര് ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ക്ഷത്രിയ സമരങ്ങളിലെ നിബന്ധനകൾ എന്താണ്? നിരായുധനും യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാര് ഒരിക്കലും അവരോട് യുദ്ധം ചെയ്യരുത് എന്നുള്ളതാണ്. പൊരുതാൻ ഇഷ്ടമില്ലാത്തവരോടും നിരായുധനായി നിൽക്കുന്നവരോടും ഒരിക്കലും യുദ്ധം ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ക്ഷത്രിയ സമരങ്ങളിലെ നിബന്ധന എന്ന് പറയുന്നത്. ഇനി ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നതിനുള്ള കാരണം എന്താണ്? ധാരാളം ഭക്ഷണം കഴിച്ച് നല്ല ബലമുള്ളവരും, ധാരാളം ഭക്ഷണം കഴിക്കും. പിന്നെ എന്താണ്? നല്ല ബലമുള്ളവരും, നല്ല ബലമുള്ളവനും. വലിയ കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നത് കൊണ്ടാണ്. ഇനി പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ എന്തെല്ലാമാണ്? ഹനുമദ്വജം. ഭഗവാനാണ് അവരുടെ പേര് തെളിക്കുന്നത്. അവർ ധർമ്മിഷ്ഠരാണ്. ഭഗവാൻ കൂടെയുണ്ട്. അത് ഏറ്റവും ആദ്യത്തെ. പിന്നെ ലക്ഷ്മി ദേവി കൂടെയുണ്ട്. ഇത് 2 2 കാര്യങ്ങൾ. പിന്നെ തുടക്കത്തിൽ എന്താണ് പറയുന്നത്? പാണ്ഡവരുടെ തേരില് വന്നു കഴിഞ്ഞിട്ട് ഹനുമാന്റെ അടയാളം ഉണ്ട് അല്ലേ? പിന്നെ എന്താണ്? മോക്ഷത ഏകാദശിയായിരുന്നു. പിന്നെ തേരാളി ശ്രീകൃഷ്ണനാണ്. അത് ഓൾറെഡി പറഞ്ഞല്ലോ. കൃഷ്ണനുണ്ട്, ലക്ഷ്മി ദേവി, ഭാഗ്യദേവതയുടെ ലക്ഷ്മി ദേവി കൂടെയുണ്ട്. അതുപോലെ തേര് അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. ആ തേരിന്റെ പ്രത്യേകത എന്താണ്? ആ തേരില് ഹനുമാന്റെ ചിഹ്നമുണ്ട്. പിന്നെന്താ പറഞ്ഞത്? പിന്നീടല്ലോ മോക്ഷത ഏകാദശിയായിരുന്നു അന്ന്. അതുപോലെ തന്നെ ധർമ്മക്ഷേത്രം ആണ് കുരുക്ഷേത്രം അല്ലെ? ധർമ്മക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്.
അതുകൊണ്ട് അവിടെ ധർമ്മം ചെയ്യിക്കും. പിന്നെന്താണ് ഗാന്ധീവം, അർജുനന്റെ ആ ഗാന്ധീവം എന്ന് പറയുന്നത് ഒരിക്കലും ശരം ഒഴിയാത്തതാണ് അല്ലേ, ആ വില്ലെന്ന് പറയുന്നത് ഗാന്ധീവം. പിന്നെന്താണ് തെക്ത ജീവിത, അവിടെയുള്ള ആൾക്കാർ മുഴുവൻ, അതായത് അത്രയും യുദ്ധസന്നദ്ധരായിട്ട് മരിക്കാൻ പോലും റെഡി ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു. ദുര്യോധന ആദ്യം അങ്ങനെ പറയുന്നുണ്ട്, അതും അവർക്കൊരു നെഗറ്റീവായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും 30 കാര്യങ്ങളാണ് ഇതിലുണ്ടാവുക. ഇതാണ് വിജയത്തിന്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത്. ഈ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ബന്ധുജനങ്ങൾ എതിർപക്ഷത്തായതുകൊണ്ട്. ആദ്യത്തെ മൃദുല ഹൃദയത്വം, ആദ്യത്തെ എന്താണ്? പിന്നെന്താണ്? അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതല്ലേ. മൃദുല ഹൃദയത്വം ഉണ്ട്, ഗുരുക്കന്മാർ, ഗുരുക്കന്മാർ, പിതാക്കന്മാർ, സഹോദരങ്ങൾ, മാതുലന്മാർ. അതാണ് മൃദുല ഹൃദയത്വം മാതാജി, അതാണ് മൃദുല ഹൃദയത്വം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് എന്താണ്? സുഖ ഐശ്വര്യങ്ങള് നഷ്ടം, അതായത് അത് ആസ്വദിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തത് പാപം വരും എന്നുള്ളതാണ്. നാലാമത്തത് എന്താണ്? കുലക്ഷയം വരും എന്നുള്ളതാണ് അല്ലേ. പിന്നെ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് യുദ്ധം ചെയ്യാതിരിക്കാനുള്ളത്. കുലക്ഷയം വരും, അതുപോലെ തന്നെ വംശപിതാക്കൾ നശിച്ചു കഴിഞ്ഞാൽ ആ കുലക്ഷയത്തിലാണ് ബാക്കിയെല്ലാം വരുന്നത്. നമ്മളുടെ അതായത് സ്ത്രീകൾ നശിക്കും, അതുകൊണ്ട് വർണ്ണസങ്കരം വരും എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോയിന്റ് ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഈ 5 പോയിന്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇനി ദ്രൗപദിയുടെ പിതാവിന്റെ പേര് എന്താണ്? ദ്രുപദൻ. ദ്രുപദ മഹാരാജാവാണ്. അപ്പൊ അത് ഇപ്പൊ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഹരേ കൃഷ്ണ, ഇപ്പൊ നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ കി ജയ്, പ്രഭാരി കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗുരു പ്രേമാനന്ദേ ഹരേ ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ലൈവ് ക്ലോസ് ചെയ്യല്ലേ, ഞാനൊന്ന് ലൈവ് ഷെയർ ചെയ്യട്ടെ. ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ചെയ്യുന്നു മാതാജി, ഒരു മിനിറ്റ്. ഓക്കെ മാതാജി, ഓക്കെ ചെയ്തു.